ಮಂಗಲ್ಪಾಡಿ ಕುಕ್ಕರ್ ಸರ್ಕಾರಿ ಶಾಲೆಯಲ್ಲಿ ವಿದ್ಯಾರ್ಥಿಗೆ ರ್ಯಾಗಿಂಗ್. ಮಂಗಲ್ಪಾಡಿಯ ಕುಕ್ಕರ್ ಸರ್ಕಾರಿ ಶಾಲೆಯಲ್ಲಿ ವಿದ್ಯಾರ್ಥಿಯ ಮೇಲೆ ರ್ಯಾಗಿಂಗ್ ನಡೆಸಿ ಕ್ರೂರವಾಗಿ ಹಲ್ಲೆ ಮಾಡಿದ ಘಟನೆ ಬೆಳಕಿಗೆ ಬಂದಿದೆ. ಮಧ್ಯಾಹ್ನದ ಊಟ ಸೇವಿಸುವ ವೇಳೆ ವಿದ್ಯಾರ್ಥಿ ಮೊಹಮ್ಮದ್ ಬಿಶ್ರಾನ್ ಮೇಲೆ ಹಲ್ಲೆ ನಡೆಸಲಾಗಿದೆ എന്നലാಗಿದೆ. എൻ്റെ കിടാവ് സ്കൂളിൽ നിന്ന് ഭക്ഷണം വാങ്ങാൻ വേണ്ടിയിട്ട് ക്യൂ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് ഇവനോട് ലൈനിൽ നോക്കി അങ്ങോട്ടേക്ക്. അപ്പോഴേക്കും അങ്ങോട്ട് നിന്നിട്ട് അതിൽ ഭക്ഷണം വാങ്ങി വന്ന് വെച്ച് മരത്തിനടിയിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു തണലത്ത്. അപ്പം വന്നിട്ട് അമ്മ കൊണ്ട് ചോദിച്ചു, എന്താ ഞാൻ ഇപ്പോൾ ചെല്ലുമ്പോൾ ലൈനിൽ നിൽക്കാത്ത എന്ന രീതി എൻ്റെ കർണക്കുറ്റിയൊക്കെ അടിച്ചു. അപ്പോൾ മൂക്ക് ചോരയും വന്ന് കണ്ണിലേക്ക് ഇതായി, കണ്ണിന് അബദ്ധം പറ്റിപ്പോൾ ഭയങ്കര പരിക്കുണ്ട് കണ്ണക്ക്. എന്നിട്ട് മാഷന്മാർ ഗവൺമെൻറ്റിലെ കൊണ്ടേ പിന്നെ അവിടെ നിന്ന് കൊടുക്കൊണ്ടേ ബന്ധിയോടെ കൊണ്ടുപോയി. ബന്ധിയോടെ കൊണ്ടുപോയിട്ട് ഡോക്ടറുടെ സ്റ്റേറ്റ്മെൻറ്റെല്ലാം ആക്കിയതിൻ്റെ ശേഷം ഡോക്ടറിൽ ഇങ്ങനെ കാസർഗോഡ് കൊണ്ടുപോയിട്ട് കണ്ണിനെ കാണിക്കണം, കണ്ണിക്ക് നല്ല പരിക്കുണ്ട് എല്ലാം പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ഭയത്തിലേക്കല്ലി ഞങ്ങൾ അവരുടെ പേരൻസ് വന്നിട്ടുണ്ട് സ്കൂളിൽ ഇങ്ങനെ പറഞ്ഞതില്ല. അങ്ങനെ ഞങ്ങൾ സ്കൂളിലേക്ക് പോയിട്ട് ആകുമ്പോൾക്ക് ഇവരെന്താക്കി ഓരെ പറഞ്ഞു വിട്ട് 10 ദിവസത്തേക്ക് ഇങ്ങനെ പറഞ്ഞ സ്കൂളിലേക്ക് കുട്ടീനെ ഞങ്ങൾ പറഞ്ഞു വെച്ച് 10 ദിവസത്തേക്ക് പറഞ്ഞാൽ പരീക്ഷ തണ്ട എന്ന് പറയും. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ ഞങ്ങളുടെ എന്താക്കാൻ വന്നത്? അപ്പോൾ ഞങ്ങൾക്കൊരു പരിഹാരം അവർ കാണണ്ടേ, അപ്പോൾ ഇത് ചെലവ് ചെയ്യണ്ടേ? ആര് ചെയ്യുന്നത്? ഒന്നിനൊരു ഉത്തരവാദിത്തമില്ലാത്ത ഒരു പണി ചെയ്തു. ഇതിനാണ് നമുക്ക് അതിന് കംപ്ലൈൻറ്റ് കൊടുക്കാൻ ഞാൻ വന്നത്. ಕಣ್ಣಿಗೆ ಗಾಯಗೊಂಡ ವಿದ್ಯಾರ್ಥಿಯನ್ನು ತಕ್ಷಣ ಮಂಗಲ್ಪಾಡಿ ತಾಲೂಕು ಆಸ್ಪತ್ರೆಗೆ ದಾಖಲಿಸಲಾಗಿದ್ದು, ನಂತರ ಹೆಚ್ಚಿನ ಚಿಕಿತ್ಸೆಗಾಗಿ ಖಾಸಗಿ ಆಸ್ಪತ್ರೆಗೆ ಕರೆದೊಯ್ಯಲಾಗಿದೆ. ಈ ಕುರಿತು ಮಂಜೇಶ್ವರ ಪೊಲೀಸ್ ಠಾಣೆಯಲ್ಲಿ ದೂರು ದಾಖಲಾಗಿದ್ದು, ಪೊಲೀಸರು ಪ್ರಕರಣದ ತನಿಖೆ ನಡೆಸುತ್ತಿದ್ದಾರೆ.